everyone, VM Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈസി ആയിട്ട് ദോശ ചുട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് ഇവിടെ എടുത്തേക്കുന്ന ചിക്കൻ സോസേജ് ഞാൻ ചെറിയ സ്ലൈസസ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റാനായിട്ട് വേണ്ടത് തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, മല്ലിയിലയും പുതിനയിലയും കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, സവാള. ഇനി ഇതിലേക്ക് വേണ്ട മസാലകളിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകം, ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ്. ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായ പെരുംജീരകം ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഞാൻ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുപ്പിച്ച് കൊടുക്കാം, ഒരു മണം മാറുന്ന വരെ. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക്, സവാള, കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ എപ്പോഴും സൂക്ഷിക്കണം, സോസേജിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായി ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത മസാലകളൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലകളുടെയൊക്കെ മണം വന്നപ്പോൾ എനിക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ടാൽ കൊള്ളാമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. അങ്ങനെ നമ്മുടെ മസാലയുടെ പച്ചമുളകൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഗ്രേവി ആക്കി എടുക്കുക. അതിൽ കുറച്ച് മല്ലിയിലും പുതിനയിലും അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് സോസേജുകൾ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ മസാലയും സോസേജും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ആൻഡ് ഫൈനലി നമ്മുടെ സോസേജ് നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ സോസേജിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സോസേജ് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടിയും ചോറിനൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.